പങ്കാളിയുണ്ട് ഹംസ. ഇവിടെ ഇത് തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിൽ പട്ടയപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഫാം നിലകൊള്ളുന്നത്. ഈ ഫാമിൻ്റെ നെയിം ടുഡേസ് ഗോഡ് ഫാം എന്നാണ്. ഇവിടെ ധാരാളം ഓൾറെഡി ഒരു 200ഓളം ആടാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. മറ്റേ പുറത്തുനിന്ന് അടക്കം എപ്പോഴും 500-600 ആടുകളൊക്കെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. ഇഷ്ടംപോലെ വളർത്താടുകളും അതുപോലെ തന്നെ ധാരാളം കമ്പനികൾക്ക് മാളുകൾക്ക് ഒക്കെ മീറ്റും സപ്ലൈ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. 8 വർഷം കഴിഞ്ഞിരിക്കുന്നു ഞാൻ ഈ സ്ഥാപനം തുടങ്ങി. ധാരാളം ആടുകളെ കേരളവും തമിഴ്നാടും കർണാടകയും ഒക്കെയുള്ള ആൾക്കാർ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൽ ആടിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 കിലോ മുതൽ 350 രൂപയും 25 കിലോത്തിൽ താഴെ 2 കിലോ ഉള്ള കുട്ടിയാണെങ്കിലും 400 രൂപ വിലക്കാണ് കൊടുക്കുന്നത്. ഇതിൽ വളരെയധികം ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു വീടുകളിലൊന്നും പോയി കഴിഞ്ഞാൽ ചെറിയ കുട്ടികളൊന്നും ആരും തരില്ല. ഇവിടെ ഇപ്പോൾ ഒരു 30-40 കുട്ടികളുണ്ട്. ഇപ്പോൾ ഒരാൾ ആവശ്യപ്പെട്ടാൽ ആ 40 കുട്ടിന് നമ്മൾ കൊടുക്കും. അപ്പോൾ ആ രീതിയിൽ വരുന്ന കസ്റ്റമറിന് ഏതാണോ ഇഷ്ടം ആ രീതിയിലുള്ള ആടുകളെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഇവിടെ പടത്തിൽ കാണിച്ച പോലെയുള്ള നല്ല മെയിൽ ആടുകൾ, മുട്ടനാടുകൾ, ആ ആടുകൾ ഹക്കീക്കത്ത് അതുപോലെ തന്നെ നേർച്ച അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും ഉള്ള അത്തരം ആടുകൾ അത് വിറ്റ് പോകുന്നുണ്ട്. പിന്നെ ഇതിനെ ബ്രീഡ് ചെയ്യാൻ വേണ്ടി ഓരോരുത്തർ താല്പര്യപ്പെട്ടുകൊണ്ട് അത്തരം ആടുകളും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേർച്ചാടുകളൊക്കെ തന്നെ ഇവിടെ തന്നെ നമുക്ക് അവർക്ക് എടുത്തിട്ട് ഇവിടെ നിന്ന് തന്നെ അതിന് ഹലാലായ രീതിയിൽ അറുത്ത് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. ഇത് ഏകദേശം 10 ഏക്കർ വിസ്തീർണത്തിലാണ്. ഓർഗാനിക് ആയിട്ടുള്ള തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. വ്യവസായത്തിൽ വരുന്ന പെല്ലറ്റ് പോലുള്ള തീറ്റകളൊന്നും നമ്മൾ കൊടുക്കില്ല. തേങ്ങാപ്പിണ്ണാക്ക്, കഞ്ഞി, ചോളത്തോട് പോലുള്ളത് മാത്രമാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. പിന്നെ അഴിഞ്ഞ് തിന്നുന്നത് ഒരാടിനും കെട്ടിയിടില്ല. വല്ല ഇടിക്കുന്ന അക്രമമുള്ള ആടുകളെ മാത്രമാണ് കെട്ടിയിടുക. ബാക്കി എല്ലാ ആടുകളെയും അഴിച്ചിട്ട് തീറ്റുന്ന ഒരു രീതിയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആടിനെ സംബന്ധിച്ചിടത്തോളം ഇത് 4 പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ബ്രീഡിങ്ങിന് പറ്റിയത്. രണ്ടാമത്തെ സംഗതി ഞങ്ങളുടെ മുസ്ലിം കമ്മ്യൂണിറ്റുകാർ ധാരാളം ഹക്കീക്കത്ത്, നസർ, ഉലുഹിയത്ത് അത്തരം കാര്യങ്ങൾക്ക്, നസർ മീൻസ് നേർച്ച, അത്തരം കാര്യങ്ങൾക്കൊക്കെ വന്നാൽ ഏതാളും ഇഷ്ടപ്പെടാവുന്നത്. അപ്പോൾ മറ്റേ ബ്രീഡിങ്ങിനാണെങ്കിൽ കണ്ടില്ലേ ഇത്രയും ക്വാളിറ്റിയുള്ള ആട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനാ വന്ന ആൾ വാങ്ങിയേ പോകും. പല സമയത്ത് ഇത് ഇത്തരം ചിലപ്പോൾ 10, 25, 30 ഇത്തരം സ്റ്റോക്ക് ഉണ്ടാവും. ഇപ്പം ഞങ്ങളുടെ അടുത്തൊരു 10 ഇത്ര ഉണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. നമുക്ക് പലതും കണ്ടുകൊണ്ടിരിക്കും. ഇത് ഏകദേശം ഇത് മീറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു 45-50 കിലോ മീറ്റ് കിട്ടും. ഇതിന് 50 കിലോ മീറ്റ് കിട്ടും. ബ്രീഡിങ്ങിന് പ്രധാനപ്പെട്ട ബ്രീഡിങ് ആണല്ലോ. ബ്രീഡിങ്ങിനാണല്ലോ നമ്മളിത് കാണട്ടെ. ഇതൊരു 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഇത് 2 വയസ്സ് കഴിഞ്ഞിട്ട് ആട് ഇപ്പം പ്രസവിക്കുന്ന പെണ്ണാട് മുട്ടനൊക്കെ ഒരു 8 വയസ്സ് 7 വയസ്സ് വരെ കുഴപ്പമൊന്നുമില്ല, ശരിയാണ്. നല്ല പരുവാണ്. ഒരാളെയൊക്കെയാണ് ഞാൻ ഇടിച്ചിട്ട് കളയും. പിടിച്ചു നിൽക്കണവനെ അയച്ചു വിട്ടാൽ ഓടിയിട്ടിരിക്കും. ഇതിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത ഉണ്ടോ, നല്ല പവർഫുള്ളാണ്. ഇത് ഈ പറഞ്ഞ മാതിരി നമുക്ക് ബ്രീഡ് ചെയ്യാൻ ആണ് മെയിനായിട്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹക്കീക്കത്ത്, നേർച്ച, അതുപോലെ അമ്പലങ്ങളിലേക്കായാലും കൂട്ടാക്കല്ല അത്തരം ആവശ്യങ്ങൾക്കൊക്കെ ഇതിനും ഏതാണ്ട് 50 കിലോ ഇറച്ചി ആവശ്യത്തിനാണ് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്. ഇങ്ങനത്തെ 40-50 ആടൊക്കെ ഉണ്ടാവും നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. ഒരു 10-15 ഉള്ളൂ, ഒക്കെ പോയി. ഇത് ഏതാണ്ട് തന്നെ 1-2 വയസ്സ്. ഈ ഓർഗാനിക് എന്ന് പറഞ്ഞാൽ ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഈ നമ്മുടെ തൊട്ടടുത്ത് മില്ലിൽ നിന്ന് കിട്ടുന്ന ഫ്രഷ് ഈ തേങ്ങാപ്പിണ്ണാക്ക്, അതുമാതിരി ചോളത്തോട്, അത് മാത്രമാണ് നമ്മളത് കൊടുക്കുക. പിന്നെ ആടുകൾ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് അവർക്ക് ഇഷ്ടമുള്ള പുല്ലുകളാണ് അവർ തിന്നുന്നത്. അങ്ങനെ തിന്ന് അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മറ്റാടുകളെക്കാൾ ഇവരുടെ മീറ്റിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. കാരണം പല വെറൈറ്റി പുല്ലുകളാണല്ലോ ഇവർ തിന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്യുന്നതിൽ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം. ഞാൻ ബേസിക്കലി ഒരു വ്യവസായിയാണ്. ഞാൻ കേരള സംസ്ഥാന ഒട്ടുക്ക് അക്കൗണ്ട് ബുക്കുകൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന ഒരു പണിയാണ് സ്മാർട്ട് റൈറ്റ് എന്നുള്ള ബ്രാൻഡിൽ.
അതിൽ നിന്ന് എന്നും ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഒരു 90% ആൾക്കാരുടെ ബ്ലഡിലും കൃഷി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സമയത്ത് അവനക്കുള്ള സാഹചര്യക്കുറവുകൊണ്ടാണ് അതിൽ വരാത്തത്. എനിക്കിങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഇങ്ങനെ ഇതൊരു ട്രസ്റ്റ് ഭൂമിയാണത്. ഇങ്ങനെ ഒരു സൗകര്യം കിട്ടിയപ്പോൾ ഇതിലേക്ക് വരികയാണ് ചെയ്തത്. ഇതിക്ക് മുന്നേ ഞാനൊരു 160 പശുവിനെയൊക്കെ വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മേഖലയിലേക്ക് വരാണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു വ്യവസായിയാണ്. ഒരു 160ഓളം സ്റ്റാഫിനെ മാനേജ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ മേഖലയിലാണെങ്കിൽ വിദഗ്ധരായ തൊഴിലാളികൾ ഇവിടെയുള്ളവരാരും അന്യ സംസ്ഥാനക്കാരല്ല, എല്ലാം നമ്മുടെ കേരളത്തിലുള്ള ജോലിക്കാരാണ്. അപ്പോൾ ഇതിൽ വളരെ സ്പെഷ്യലൈസ് ചെയ്ത് കട്ട് ചെയ്യുന്ന, അതായത് ഹലാലായി അറക്കുന്ന, അതുപോലെ തന്നെ അതിനെ സൈസാക്കി, ഇപ്പോൾ ബിരിയാണിയാണെങ്കിൽ ബിരിയാണി, മറ്റു കാര്യങ്ങൾ എന്താണോ കസ്റ്റമറുടെ ഇഷ്ടം ആ രീതിയിലുള്ള മീറ്റ് റെഡിയാക്കി കൊടുക്കുക. അതുപോലെ ഇതിനെ പരിപാലിക്കുക. അതിനൊക്കെ വിദഗ്ധരായ തൊഴിലാളികളെ നമ്മൾ കണ്ടെത്തുന്നിടത്താണ് അതിൽ ഒന്നാമത്തെ കാര്യം. പിന്നെ അവരെ മാനേജ് ചെയ്യാന്നുള്ളത് നമ്മുടെ കഴിവാണ്. അത് ഓരോരുത്തരുടെ ഓരോ ഓർഗനൈസിങ് കപ്പാസിറ്റിയാണ്. ആ ഒരളവ് വരെ നമ്മൾ മോശക്കാരനല്ല എന്നുള്ള രീതിയാണ് ഞങ്ങൾ രാജസ്ഥാൻ, UP, മധ്യപ്രദേശ്, അതുപോലെ തന്നെ ഗുജറാത്ത്, ഇവിടെ നിന്നാണ് നമുക്ക് കൂടുതൽ ആട് വന്നിരുന്നത്. ഇപ്പം അവിടെ ചില ആടുകൾക്ക് ചില കംപ്ലയിൻസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ആ ഐറ്റംസ് ഇത്തിരി കുറവുന്നുള്ളൂ. വിത്തിൻ 1 മന്ത്സിനകത്ത് തന്നെ വീണ്ടും അത് ലോഡ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നേരിട്ട് ഒരു 10 വീലുള്ള ട്രക്കിലാണ് നമുക്ക് ലോഡ് വരുന്നത്. അത് ഒരുമിച്ച് എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വിലയ്ക്ക്, പിന്നെ നമ്മൾ റീസണബിൾ ലാഭം നമ്മൾ ഇതിനകത്ത് ഇടുന്നുള്ളൂ. അങ്ങനെ വിൽക്കുന്നുണ്ടാണ് നമുക്ക് ഈ വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്നത്. പിന്നെ നാടിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ കേരളത്തിൻ്റെ പല നാനാതരകളിലും നമുക്കതൊരു കളക്ഷൻ സെൻറ്ററുകളുണ്ട്. അവിടെ നിന്ന് നമ്മളത് നല്ല ആടുകളെ നോക്കി കളക്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഒരു വിലയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. ആ വിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാ ലാഭമൊന്നും ആയിക്കൊള്ളുന്നില്ല, എങ്കിലും അത് ആ റേറ്റിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണ്. ഒരു ചെറിയ റീസണബിൾ മാർജിൻ എന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ. ഇതിനകത്ത് ഇപ്പോൾ ചെറിയ കുട്ടികൾ, ഇപ്പോൾ വളരെ ചെറിയ കുട്ടികൾ 2 കിലോ 3 കിലോ മുതൽ വെയിറ്റ് മുതൽ ഒരു 35-40, വലിയ മുട്ടന്മാരെന്ന് പറയുമ്പോൾ ഒരു 90 കിലോ വരെയുള്ള മുട്ടന്മാർ, അത്തരം ആടുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുള്ളത്. അതിൽ വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ മലബാറി ഉണ്ട്, മലബാറിയുടെ ക്രോസ്, ശിരോയി, ബർബസാരി, സോജത്ത്, കരോളി, അത്തരം ഇനങ്ങളെല്ലാം ആടുകൾ ഇപ്പോൾ ഇതിനകത്തുണ്ട്. പക്ഷെ മറ്റുള്ളത് കുറവാണ്. അത്ര ആടുകളാണ് നമ്മുടെ ഇപ്പോൾ ഈ സമയത്ത്, പ്രത്യേകിച്ച് കൊറോണയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉഷാറായി വരുന്നതല്ലേ ഉള്ളൂ. ഒരു 1-2 മാസത്തിനകത്ത് വീണ്ടും ഇത് പഴയ രീതിയിലേക്ക് തന്നെ വരും. മറ്റത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ലോറി വരുമായിരുന്നു, ലോഡ് വരുന്നൊരവസ്ഥ. 2-3 കാര്യങ്ങളാണ് ആടിനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, നമ്മൾ വാങ്ങുന്ന ആട് നല്ല നീളവും കാൽപ്പൊക്കവും ഒക്കെയുള്ള വളർച്ചയുണ്ടെന്ന് ബോധ്യം വരുന്ന ആരോഗ്യമുള്ള ആടുകളെ നോക്കി വേണം നമ്മൾ വാങ്ങാൻ. അത് ഈ ഫാമിൽ നിന്നല്ല, എവിടെ നിന്ന് വാങ്ങിയാലും വീടുകളിൽ നിന്ന് വാങ്ങിയാലും ഒക്കെ തന്നെ അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതാണ്. പിന്നെ ഇതിൻ്റെ ഇനം നല്ല ബ്രീഡ്, ഹൈ ബ്രീഡ് ഒക്കെയുള്ള ആടുകളെ നോക്കിയാണ്. അപ്പോൾ അതിനെ പരിപാലിക്കാൻ കഴിവുണ്ടെങ്കിൽ അത്. പിന്നെ നാടൻ ആടാകുമ്പോൾ നമുക്ക് പരിപാലിക്കുന്നിടത്ത് കുറച്ച് ശ്രദ്ധ കുറഞ്ഞാലും അത് നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഇടുന്ന കൂടിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു 6 അടി പൊക്കത്തിലെങ്കിലും ആട് കയറി നിൽക്കാവുന്ന പ്രതലുണ്ടാക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുനിന്ന് അടിയിൽ നിന്ന് വരുന്ന അമോണിയത്തിൻ്റെയൊക്കെ ഉള്ള കാഷ്ടത്തിൽ നിന്നുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കാറ്റടി വരാതെ ഏതെങ്കിലും രീതിയിൽ 10 അടി അകലത്തിൽ വെള്ളം വീഴാവുന്ന രീതിയിൽ കൂട് നിർമ്മാണവും, അതേപോലെ തന്നെ ഇതിനകത്ത് ഓക്സിജൻ ധാരാളം കയറുന്ന രീതിയിലുള്ള എയർ പാസിങ് കൂടി നോക്കിക്കൊണ്ട് വേണം കൂട് നിർമ്മിച്ചുകൊണ്ട്. പിന്നെ നമ്മുടെ ദൈനംദിന ശ്രദ്ധ, അപ്പോൾ ഒരു കണ്ണിലൊരു പീള കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഉടനെ ഇമ്മീഡിയറ്റ് ആ കണ്ണിലൊഴിക്കേണ്ട മരുന്നുണ്ടെങ്കിൽ അത് ഒഴിക്കുക. ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് നമ്മുടെ കയ്യിൽ എപ്പോഴും നിർബന്ധമായിട്ടുണ്ടാവണം. ജസ്റ്റ് ഒരു പനി വന്നാൽ, അല്ലെങ്കിൽ ഒരു ലൂസ് മോഷൻ വന്നാലൊക്കെ ഇമ്മീഡിയറ്റ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ട്രീറ്റ്മെൻറ്റ് എത്ര ഡിലേ വരുന്നോ ആ ആടിന് നാശം കൂടും. ഇതാണ് അതിനകത്ത് എനിക്ക് പറഞ്ഞു തരാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സാധാരണ ഇവിടുന്ന് ഡെലിവറി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ആടുകളാണ്, ഇതിൽ അവർ പിടിക്കുന്ന ആടുകളെ അവർ വാങ്ങിക്കൊണ്ടുപോകലാണ് നമ്മുടെ സാധാരണ രീതി. ചില പാർട്ടികൾ നിങ്ങൾ വിട്ടാൽ മതി, ഞങ്ങൾക്ക് ഇന്ന ഐറ്റംസ് ആടുകൾ, ഇന്ന തൂക്കത്തിലുള്ള ആടുകളെ വിടാൻ പറയും. അങ്ങനെ വിടാൻ പറയുന്നതിന് നമ്മുടെ ബാങ്കിലേക്ക് അവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യും. നമ്മളത് ആ പറഞ്ഞ പ്ലേസിലേക്ക് എത്തിച്ചു കൊടുക്കും. നമ്മുടെ വാഹനം തന്നെ എത്തിച്ചു പോകുന്നതുകൊണ്ട് മാർക്കറ്റിലുള്ളതിനേക്കാൾ 25% വാടക കുറച്ച് ഞങ്ങൾ വാങ്ങുള്ളൂ. അപ്പോൾ 100 രൂപ വാടക വരണമെങ്കിൽ ഞങ്ങൾ 75 രൂപ വാടക വാങ്ങുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ എണ്ണച്ചെലവ്, അതിൻ്റെ ഡീസൽ ചിലവും ആ ഡ്രൈവറുടെ എക്സ്പെൻസ് മാത്രമാണ് നമ്മൾ വാങ്ങുന്നത്. ആ രീതിയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതായത് രാജസ്ഥാൻ, ഗുജറാത്ത്,
രാജസ്ഥാനിലൊക്കെ 50 ഡിഗ്രി സെൽഷ്യസിൻ്റെ മേലെ 55 ഡിഗ്രി വരെയൊക്കെയാണ് അവിടെ കടലൊന്നും ഇല്ലാത്ത മരുഭൂമി ആയതുകൊണ്ട് ആ ടെമ്പറേച്ചറിൽ നിന്നാണ് ഈ ആട് ഇവിടെ വരുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അർദ്ധവർഷത്തിൽ കൂടുതൽ മഴയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ നിലകൊള്ളുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ 13, 15 മുതൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് നമ്മുടെ ടെമ്പറേച്ചർ. അപ്പോൾ ആ ടെമ്പറേച്ചറിൽ നിന്ന് ഈ ടെമ്പറേച്ചറിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യതിയാനം, അതിനെ റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ റിസ്ക്. അതുകൊണ്ടാണ് പല ആടുകൾക്കും മൂക്കൊലിപ്പ് ഉണ്ടാകുന്നു, മറ്റു ചില അസുഖങ്ങൾ ഉണ്ടാകുന്നു. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ കാലാവസ്ഥ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാടൻ ആടുകളാകുമ്പോൾ പിന്നെ ആ റിസ്ക് നമുക്കില്ല, ഇവിടെ നിന്ന് വളർന്നാവും. പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവും.